നീ എന്നെ നരഭോജിയാക്കി. അച്ഛൻ ഉപേക്ഷിച്ചു പോയ പിന്നെ അമ്മ ആടയിൽ നിന്നും കുടഞ്ഞു കളഞ്ഞ അനാഥപുഴുവായ അവൻ പെരിയ ആഴിയോളം പോന്ന ഏകാന്തതയുടെ ഓരത്തിരുന്ന് കരയുമ്പോൾ ഒരോളമോ ഒരിളംകാറ്റോ ഒരിലനക്കമോ പോലും ആശ്വാസം പകരാനെത്തിയില്ല. അനാഥനെന്ന ഓമനപ്പേരിൽ മനമുലഞ്ഞു, കാലിടറി. ചാർച്ചക്കാരും സതീർത്ഥ്യരും മറന്നുവെച്ച ഒരു ഓട്ടപാത്രം മാത്രമാണ് താനെന്ന ബോധത്തോളം പോന്ന ഒന്നും അവനിൽ കയ്പ് നിറച്ചില്ല. തോൽക്കുംതോറും തുരുത്തിൽ കൂടുതൽ കൂടുതൽ ഒറ്റയ്ക്കായി, കൂടുതൽ നിസ്വനായി. വർഷങ്ങളോളം അവനെ ആരും ഗൗനിച്ചില്ല. എല്ലാവരും മനഃപൂർവ്വം മറന്നു. ഒടുവിൽ ഓർമ്മകളിൽ നിന്നും പകലിൻ്റെ വെഴുപ്പ് തുടച്ചു നീക്കി വെളിച്ചം ഊളിയിട്ടെത്താത്ത ഇരുട്ടിലേക്ക് ചുരുണ്ടുകൂടി. നരകയാത്ര സ്വപ്നം കണ്ടു. സംഭ്രമങ്ങൾ അവനെ വിട്ടകലാൻ തുടങ്ങി. തളർച്ച മറന്നു. ദുഃഖദൂരങ്ങൾ കുറഞ്ഞു തുടങ്ങി. അവനിലെ അമ്മ മണം അകന്നകന്നുപോയി. വിയർപ്പിൽ പോലും ബന്ധങ്ങളുടെ ഗന്ധം വരാതിരിക്കാൻ സ്വയം ശൂന്യനായി. പിശാചിൻ്റെ വേട്ടയിറച്ചി മാത്രമായി മാറിയ അവനിൽ ചുഴിയിലെ കുമിളകൾ പോലെ വിരക്തിയുടെ ഭ്രാന്ത് നുരഞ്ഞു പൊന്തി. അവൻ്റെ നടപ്പാതയിൽ നിന്നും നാടും നാട്ടാരും വീടും മാഞ്ഞു. കണ്ണീർപ്പാടം തുളുമ്പിയ ശ്മശാന വീഥിയിലൂടെ അവൻ നടന്നു തുടങ്ങി. അവൻ്റെ വിശപ്പിൽ മൗനങ്ങളിറ്റ് ചോരക്കറയായി. പെണ്ണിൻ അരക്കെട്ടുകൾ ചവിട്ടിയുടച്ച് അമ്മയെന്ന പേര് മായ്ക്കാൻ ശ്രമിച്ചു. ഇരുട്ടിൽ കത്തുന്ന കണ്ണുകളിലെ ചൂടേറ്റു പൊള്ളിയ മനക്കൂടുകൾ ഉടഞ്ഞു ചിതറി. അലറിപ്പായുന്ന മിടിപ്പിലും ഉപ്പുരുചി കലർന്ന കണ്ണീർ കുടിക്കാൻ പിൻവാതിൽ ചവിട്ടിപ്പൊളിച്ചും കുറ്റിക്കാട്ടിലേക്ക് വലിച്ചിഴച്ചും ശവക്കച്ച കീറിയും നരഭോജിയായി. അവൻ്റെ തുടുത്തു തുളുമ്പുന്ന ചുണ്ടിൽ ജീവൻ്റെ രുചികൾ കെട്ടു. ഒടുവിൽ ഒരുവളുടെ കഴുത്തിൻ്റെ പിൻഭാഗത്തൂടെ സ്വപ്നാന്തരങ്ങളിലേക്ക് ഊളിയിടുമ്പോൾ നീല ഞരമ്പുകൾ മുറുകി ഉതിർത്ത കരച്ചിലിൻ്റെ ചാറ്റൽ മഴയിൽ കലഹങ്ങൾ തുറന്നിട്ട വിതുമ്പലോടെ പൊന്തി വന്നു. അമ്മേ, നീയാണിത് ചെയ്തത്. അമ്മേ, നീയാണിത് ചെയ്തത്. ഒക്കെയും നീ തന്നെയാണ് ചെയ്തത്.